ഈ ലോക്ക്ഡൗൺ കാലത്ത് വ്യത്യസ്തമായ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്ന നിരവധി പേരുണ്ട്. വാഹനങ്ങളൊന്നുമില്ലാത്ത ഈയൊരു ഘട്ടത്തിൽ കുടുംബങ്ങൾക്ക് തൻ്റെ ഓട്ടോയിൽ സൗജന്യമായി സാധനങ്ങളും റേഷൻ അരിയുമൊക്കെ വീടുകളിൽ എത്തിച്ചു നൽകുന്ന കുമ്മങ്കോട് പിലാക്കാട്ട് സിദ്ദീഖ് ഒരു മാതൃകാ പ്രവർത്തനമാണ് നടത്തുന്നത്. സിദ്ദീഖിൻ്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് സിദ്ദീഖിൻ്റെ ഓട്ടോയിൽ തന്നെ കയറിയത്. ഏതായാലും സിദ്ദീഖിനോടൊപ്പം അല്പനേരം സഞ്ചരിക്കാം, അവൻ്റെ വിശേഷങ്ങൾ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാം. കൊറോണ രോഗത്തിന്റെ ഭാഗമായി നിയന്ത്രണങ്ങൾ കർശനമാക്കുന്ന സമയത്താണ് സിദ്ദീഖ് ഖത്തറിലേക്ക് പുറപ്പെടുന്നത്. പക്ഷേ ഫ്ലൈറ്റ് മുടക്കം കാരണം മടങ്ങിപ്പോരേണ്ടി വന്ന അവസ്ഥയാണ് സിദ്ദീഖിനുണ്ടായത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, ഈ ദുരിതകാലത്ത് തന്നാൽ കഴിയുന്ന സഹായങ്ങൾ സേവനങ്ങൾ നാട്ടുകാർക്കും മറ്റും നൽകാനായിരുന്നു ഇദ്ദേഹത്തിൻ്റെ തീരുമാനം. അതിൻ്റെ ഭാഗമായി സിദ്ദീഖിന് വളരെ മുമ്പേ പരിചയമുള്ള ഒരു തൊഴിലാണ് ഓട്ടോ ഓടിക്കൽ. പക്ഷേ ഈ ലോക്ക്ഡൗൺ കാലത്ത് സിദ്ദീഖ് ഇറങ്ങിയത് അവശ്യതയുള്ളവരെ സഹായിക്കാനും വീടുകളിൽ സാധനം എത്തിച്ചു കൊടുക്കാനും റേഷൻ കടയിൽ നിന്നും മറ്റുമൊക്കെ അരിയുമൊക്കെ അവരവരുടെ വീടുകളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള സഹായത്തിനാണ് സിദ്ദീഖ് മുന്നിട്ടിറങ്ങിയത്. ഏതായാലും ഇതിനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു എന്ന് സിദ്ദീഖ് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. ഞാൻ റേഷൻ പടിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒരുപാട് ആൾ വണ്ടിയൊന്നും ഇല്ലാണ്ട് വീട്ടിൽ ഇങ്ങനെ പ്രയാസപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞെല്ലാം വീട്ടിലേക്ക് പോയി നമ്മളെ കൊണ്ടുത്തരുമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊരു പുണ്യായിരിക്കും എന്ന് വിചാരിച്ച് ഇപ്പോൾ ഒരാഴ്ചയുള്ള ഇങ്ങനെ നടന്നു പോകാത്ത ആൾക്കാരോട് നടന്നു പോകുന്ന ആൾക്കാരോട് ചോദിക്കും, വീട്ടിലെത്തിക്കും, പിന്നെ സാധനങ്ങൾ കൊണ്ടു കൊടുക്കും, മെഡിസിനുകൾ വേണ്ടി ആവശ്യങ്ങളൊക്കെ എല്ലാം കൊണ്ടു കൊടുക്കും. ഇങ്ങനെ ഇന്ന് പോകുന്നുണ്ട്. ഇന്നും റേഷൻ പടിയിൽ അഞ്ചത്ത് കാട്ട് ഉണ്ട്. ഈ ദുരിതകാലത്ത് സിദ്ദീഖിന്റെ സേവനം ഏറെ പ്രശംസനീയമാണ്. സിദ്ദീഖിന്റെ ഓട്ടോയിൽ തന്നെ റേഷൻ കടവരെ ഒന്ന് നമുക്ക് പോകാം. അവിടെയുള്ള കാഴ്ചകൾ കൂടി നമുക്കൊന്ന് കാണാം. ഒരുപാട് ഗൃഹാതുരത്വമുള്ള ഓർമ്മകളാണ് ഈ റേഷൻ പീടിക എന്ന് പറയുന്നത്. ഓരോ നാട്ടിലും ഈ റേഷൻ പീടിക ആ നാടിൻ്റെ ഒരു ചരിത്ര പുസ്തകമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. നമ്മുടെ കുമ്മങ്കോട്ട റേഷൻ കട നമുക്കൊക്കെ ഓർമ്മയുണ്ടാകും. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ വരുന്നതും നമ്മുടെ ഈ റേഷൻ കടക്ക് മുമ്പിലായി ഈ സൈക്കിൾ വാടക കൊടുക്കുന്ന പോക്കർക്കയുടെ സൈക്കിൾ പീടികയും അതുപോലെ തന്നെ കുഞ്ഞിക്കണ്ണട്ടൻ്റെ സൈക്കിൾ റിപ്പയർ കടയും ഒക്കെ നമ്മൾ ഇന്നും ഓർമ്മിച്ച് വെക്കുന്ന നമ്മുടെ ബാല്യകാലത്തെ ഒരു മധുരിക്കുന്ന ഒരു സ്മരണകളാണ്. എന്നാൽ പിന്നീട് യുവാക്കൾ ഈ ഭാഗത്തേക്ക് വരവ് കുറഞ്ഞു, സാഹചര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ ലോക്ക്ഡൌൺ കാലത്ത് വീണ്ടും യുവാക്കളൊക്കെ ഈ റേഷൻ കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി സജീവമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെയുള്ള ചിമ്മിണിയും അരിച്ചാക്കൊക്കെ കലർന്ന ഒരു പ്രത്യേക മണം അതിപ്പോഴും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഈ റേഷൻ കടയുടെ നടപടിക്രമങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുഴുവനായും ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. പഴയ കാലത്ത് വലിയൊരു പുസ്തകവും കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെക്കുന്ന ഒരു സംവിധാനവുമൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പോൾ വിരളമർത്തിക്കൊണ്ട് ഓരോ ആളുകളുടെ അരിയും അവരവർക്ക് നൽകുന്ന സംവിധാനങ്ങളാണുള്ളത്. പക്ഷേ ഈ കൊറോണ കാലത്ത് താൽക്കാലികമായിട്ട് ആ സംവിധാനം ഇപ്പോൾ ഇല്ലെങ്കിലും അങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഈ റേഷൻ കടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ കുമ്മങ്കോട് റേഷൻ കടയിലുള്ള ഒരു വ്യക്തിത്വമാണ് ഈ റേഷൻ കടയുടമ കുമാരേട്ടൻ. 35 വർഷമായി ഈ നാടിന്റെ ഹൃദയമിടിപ്പ് ഈ ടേബിളിന് മുമ്പിൽ ഇരുന്ന് മനസ്സിലാക്കുന്ന വ്യക്തിത്വമാണ് കുമാരേട്ടൻ. വടകര താലൂക്ക് കെ കുമാരൻ എന്ന ആൾക്ക് ഏറ്റുകൊടുത്തു. അതായത് എത്രയില്, 12/4/85 ഇത് 6 ഒപ്പാണ്. ഇതാണ് എന്റെ സാധ്യത. 12/4/85. 35 വർഷത്തെ ഓർമ്മകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ റേഷൻ കടയിൽ എത്തിപ്പെട്ടതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, അപ്പൊ എന്റെ ഈ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ ഷാപ്പ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാന്നുള്ള ആ രീതി എൻ്റെ ഉണ്ട് ഇപ്പോഴും ഉള്ളു. അപ്പൊ എന്താ പറഞ്ഞാൽ ഒരു 35 കൊല്ലത്തിനടുത്തായി ഞാൻ ഈ ജോലി ഇവിടെ മാത്രം ചെയ്യുന്നു. എന്റെ മുമ്പിട്ട് വേറൊരു ഷാപ്പിൽ ഞാൻ ഒരു 5-6 കൊല്ലം പണിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെ തുടർന്ന് ഇതാക്കുക. പിന്നെ ഈ ഷാപ്പ് ഇവിടെ എന്റെ ലൈസൻസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചു, എനിക്ക് എല്ലാ സഹായവും തന്ന മാണിയൂർ അന്തുറു എന്ന് പറയുന്ന ഒരു മഹാനായിരുന്നു. പിന്നെ ഈ ഷാപ്പ് നടത്തിയിരിക്കുന്ന മുന്നേ നടത്തുന്ന അച്ഛൻ നമ്പിയാർ,
അയാളും കൂടി രണ്ടുപേരും സമീപിച്ച് ഈ ഷാപ്പ് നീ എടുക്കണം എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി അവർ ഏറ്റുപോയത്. എന്ത് വിഷമങ്ങളും പരിഹരിച്ച് തരും ഞങ്ങൾ എന്നും പറഞ്ഞ് ഒരു ആശ്വാസത്തോടുകൂടി എന്ന ഈ ഷാപ്പ് നടത്തി. തിരക്കൊഴിഞ്ഞ സമയത്ത് ഒരു കാര്യം കൂടി ചോദിക്കാമെന്ന് കരുതി, ഈ റേഷൻ കടയിൽ എത്ര കുടുംബങ്ങൾ അരി വാങ്ങുന്നുണ്ടാകും എന്നതിനെ കുറിച്ച്. അതായത് പിന്നെ ഈ റേഷൻ കടയിൽ പിന്നെ 1200 മേലെ കാർഡുകളുണ്ട്. അപ്പൊ ഈ 1200 മുകളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ പിന്നെ സൗജന്യം എല്ലാം കൊടുക്കുന്ന അവസ്ഥയിൽ മിക്കയാളും പോയി പോകും എന്നുള്ളൊരു വിശ്വാസം. അത് കൂടാതെ കണ്ടെന്ന് പറഞ്ഞാൽ ഒരു 90% ഇവിടെ ആൾക്കാരും റേഷൻ ഉപയോഗിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ ലോക്ക്ഡൗൺ കാലത്തും വളരെ ദൂരെ നിന്ന് അതിരാവിലെ തന്നെ റേഷൻ കട തുറക്കാനെത്തുന്ന കുമാരേട്ടനെ കുറിച്ചുള്ള പത്രവാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ഈ റേഷൻ കടയിൽ വന്നപ്പോൾ നിർബന്ധമായിട്ടും പങ്കുവെക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നിന്നും കാണാൻ കഴിഞ്ഞു. അത് ഓരോന്നോരോന്നായിട്ട് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അടുത്തത് മറ്റൊരു വിശേഷത്തിലേക്ക്. ഈ ശബ്ദം നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകും. ലോക്ക്ഡൌൺ കാലത്തെ റേഷൻ കടയിലെ നിറ സാന്നിധ്യമാണ് ആശാരിക്കുനി ഇബ്രാഹിക. ഇദ്ദേഹത്തിന്റെ സേവനം വളരെ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ ഘട്ടത്തിൽ. കുമാരേട്ടൻ വരുന്നതിന് മുമ്പ് ഇവിടെ എത്തി ആളുകൾക്ക് പാസ് നൽകാനും തിരക്ക് നിയന്ത്രിക്കാനും പേര് വിളിക്കാനുമെല്ലാം ഈ പൊതുസേവകൻ റേഷൻ കടയിലെ ഒരു നിറ സാന്നിധ്യമായി മുന്നിലുണ്ടാകും. കുമ്മങ്കോട് ടൗണിൽ വരെ കേൾക്കുന്ന വിധത്തിൽ നല്ല ഉച്ചത്തിൽ ഇബ്രാഹിക്ക പേര് വിളിക്കുന്നത് കൊണ്ട് ആളുകൾക്കൊക്കെ വളരെ നല്ല സൗകര്യമാണ്. നല്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് റേഷൻ കടയിൽ നിൽക്കാം എന്നുള്ളതാണ് കുമ്മങ്കോട് റേഷൻ കടയിലെ ഏറ്റവും വലിയ പ്രത്യേകത. രാവിലെ എത്തിയാൽ ഉച്ചഭക്ഷണത്തിന് പോകുന്നത് വരെ ഇബ്രാഹിക്ക ഇവിടെ ഉണ്ടാകും. ഉച്ചഭക്ഷണം കഴിഞ്ഞും വീണ്ടും തന്റെ സേവനം തുടരും. അതിനിടയിൽ വാർഡിലെ മറ്റ് സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്കും ഇബ്രാഹിക്ക സമയം കണ്ടെത്തുകയാണ്. ഇപ്പോൾ തന്നെ റേഷൻ കടയിലെ തിരക്കുകൾക്കിടയിലാണ് അതിഥി തൊഴിലാളികൾക്ക് ആട്ട വിതരണം ചെയ്യാൻ വേണ്ടി പോകാൻ ഇബ്രാഹിക്കയെ കൂട്ടാൻ ചിറക്കൽ റഹ്മത്തുള്ള വണ്ടിയുമായി എത്തിയത്. ഉടനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ ദുരിതകാലത്ത് വിശ്രമമില്ലാത്ത സേവനം, എല്ലാവർക്കും തന്നാൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു ഓട്ടം, ഇത്തരം നന്മയുള്ളവരെ എങ്ങനെ നാം കാണാതിരിക്കും? സേവനരംഗത്തെ യുവ സാന്നിധ്യം, ഗ്രാമപഞ്ചായത്ത് സന്നദ്ധ സേവകൻ കൂടിയായ അസ്വക്ക് ആരാമവും ഈ ദുരിതകാലത്തെ ഒരു മുഴുസമയ പ്രവർത്തകനാണ്. റേഷൻ കടയിലെ അസ്വക്കിന്റെ സഹായങ്ങളും സേവനങ്ങളും ഏറെ അഭിനന്ദനാർഹമാണ്. അസ്വക്കിന്റെ നേതൃത്വത്തിൽ ഒരു യുവ ടീം സജ്ജമായി ഏത് സമയത്തും നാട്ടുകാർക്ക് സേവനവുമായി കർമ്മരംഗത്തുണ്ട്. ഈ ലോക്ക്ഡൌൺ കാലത്ത് വേറിട്ട ഒരു കാഴ്ചയാണ് കുമ്മങ്കോട് ശാഖ മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തുന്നത്. ഈ റേഷൻ കടയിൽ എത്താൻ കഴിയാത്ത രോഗികൾ, ക്വാറന്റൈനിൽ കഴിയുന്നവർ, പ്രായമുള്ളവർ, വീട്ടിൽ വരാനാളില്ലാത്തവർ തുടങ്ങിയവരുടെ കാർഡുകൾ കളക്ട് ചെയ്ത് റേഷൻ കടയിൽ നിന്ന് ഒന്നിച്ച് സാധനങ്ങൾ സാന്ത്വനം വണ്ടിയിൽ അവരവരുടെ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന്റെ തിരക്കിലാണിവർ. തടയിടുവാനാകാത്തൊരു കാലം കരളലിയിക്കും കഥകൾ പലതും കേൾക്കുന്നു ലോകം. റബ്ബേ നീക്കണം നിന്റെ ബലാം രോഗം. ഈ ദുരിതകാലത്ത് പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ ഭക്ഷ്യ കിറ്റുകളും ഈ പ്രവർത്തകന്മാർ എത്തിച്ചു നൽകുകയാണ്. കാരുണ്യ പ്രവർത്തന രംഗത്ത് നിസ്തുല സേവനം നടത്തുന്ന യൂത്ത് ലീഗ് കമ്മിറ്റി കുടിവെള്ള വിതരണത്തിന് വേണ്ടി 4 വർഷം മുമ്പ് വാങ്ങിച്ച സ്വാന്തനം വണ്ടിയിലാണ് ആവശ്യക്കാരുടെ വീടുകളിലേക്ക് സഹായവുമായി എത്തുന്നത്. വേണ്ടവിധം മഴ ലഭ്യമായില്ലെങ്കിൽ കുടിവെള്ള വിതരണം നോമ്പുകാലത്ത് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതുകൂടാതെ വിദൂരങ്ങളിൽ നിന്നും അത്യാവശ്യം മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്ന യൂത്ത് ലീഗിന്റെ സേവനവും എടുത്തു പറയേണ്ടതാണ്. ഈ ദുരിതകാലത്ത് ആതുര സേവന രംഗത്ത് അവശ്യ സർവീസുകൾ കുമ്മങ്കോട് ശാഖ മുസ്ലിം യൂത്ത് ലീഗിന്റെ ആംബുലൻസ് സൗജന്യമായാണ് നടത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങിക്കേണ്ട വൃക്ക രോഗികളുടേതടക്കമുള്ള മരുന്നുകൾ ലിസ്റ്റ് ഒന്നിച്ച് കളക്ട് ചെയ്ത് സൗജന്യമായി ആംബുലൻസിലാണ് എത്തിച്ചു നൽകുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് കുമ്മങ്കോട് ശാഖ മുസ്ലിം യൂത്ത് ലീഗിന്റെ ആംബുലൻസ് ഡ്രൈവർ കൂടിയായ സാബിർ വലിയ പറമ്പത്താണ്. ഏതായാലും
ഈ ദുരിതകാലത്ത് നന്മയുടെ ഒരുപാട് വേറിട്ട മുഖങ്ങളാണ് നാട്ടിൻപുറങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഈ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചത്. ഇനിയും ഇത്തരം നല്ല കാഴ്ചകളുമായി വീണ്ടും കാണുന്നതുവരെ തൽക്കാലം വിട. മറക്കാൻ മനസ്സ് സമ്മതിക്കില്ല, ഇല്ലാ നേതാവേ മറക്കില്ല, മറക്കാൻ മനസ്സ് സമ്മതിക്കില്ല. പാവങ്ങളുടെ കണ്ണീരൊപ്പിയ നേതാവല്ലേ, ഞങ്ങൾ കണ്ണീരോടെ നിങ്ങൾക്കായി ദുവ തേടും.